Communication cycle. Hi everyone, I'm Deepti George. My optional subject is English. I hope every one of you have a virtual contact with me. So let's get started with the concept. So far from the chapter of communication, we have seen different definitions for communication as well as many factors affecting the process of communication. So today in this class, we are going to see communication as a cyclic process or simply the communication cycle. Throughout the ages, many philosophers and thinkers have been trying to develop a definition for communication at different levels. Among them, an American scholar named Joseph A. DeVito came up with a definition on the basis of the components of communication. I repeat, an American scholar, Joseph A. DeVito, is a person who came up with a definition for communication based on the elements of communication. So let's see what was his definition on communication. According to Joseph A. DeVito, communication is a process or an act by which one or more persons of sending and receiving messages distorted by noise within a context and with some effect and with some opportunity for feedback. I repeat, according to Joseph A. DeVito, communication is an act by which one or more persons of sending and receiving messages distorted by noise within a context and with an effect and with some opportunity for feedback. After going through this definition, we come to know that there are 8 essential elements or components for communication. They are sender, channel, message, receiver, feedback, noise, context, and effect. I repeat, the 8 components of communication which makes it a cycle is sender, message, channel, receiver, feedback, noise, context, and effect. So let's discuss each one of these in detail. And here comes the first component of communication, that is a sender. A sender is a source that creates or generates or formulates an idea or a message that should be transmitted to the receiver. ഒരു റിസീവറിന് കൊടുക്കേണ്ട ഐഡിയ അല്ലെങ്കിൽ മെസ്സേജ് അത് എപ്പോഴും ഉണ്ടാക്കുന്നത് ഒരു സെൻഡർ ആണ്. അതുകൊണ്ട് തന്നെ അതിനെ സോഴ്സ് എന്ന് പറയാം. സോ എ സെൻഡർ ഈസ് ഓൾസോ എ സോഴ്സ്. ഇനി ഒരു സെൻഡറിന് 3 ഫംഗ്ഷൻസ് ഉണ്ട്. ഒന്നാമത്തേത് ടു ഡിസൈഡ് വാട്ട് ഐഡിയ ഈസ് ടു ബി കമ്മ്യൂണിക്കേറ്റഡ് വിത്ത് ദ റിസീവർ. റിസീവറുമായി എന്ത് ആശയമാണ് അല്ലെങ്കിൽ എന്ത് ചർച്ചയാണ് നടത്തേണ്ടത്, എന്ത് കാര്യത്തെ പറ്റിയാണ് സംസാരിക്കേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത് സെൻഡർ ആണ്. ദ സെക്കൻഡ് വൺ ഈസ് ടു എൻകോഡ് ദി ഐഡിയ. റിസീവറിന് കൊടുക്കുന്ന ഐഡിയ റിസീവറിന് മനസ്സിലാവുന്ന രീതിയിൽ മാറ്റാനായിട്ടുള്ള ചുമതല സെൻഡറിനുണ്ട്. ആൻഡ് ദ തേർഡ് വൺ ഈസ് ടു ട്രാൻസ്മിറ്റ് ദ ഐഡിയ ടു ദ റിസീവർ. ആ ഐഡിയ അല്ലെങ്കിൽ എൻകോഡ് ചെയ്ത ആ ഐഡിയനെ അല്ലെങ്കിൽ മെസ്സേജിനെ കൃത്യമായിട്ട് റിസീവറിലേക്ക് എത്തിക്കുക എന്നുള്ള ചുമതല കൂടി സെൻഡറിനുണ്ട്. So altogether, a sender has to perform 3 functions. The first one is to decide which idea is to be communicated with the receiver. Second one is to encode the idea. Third one, to transmit the idea to the receiver. The second component of a communication cycle is the message. The message is the meaning that is transmitted from a sender to the receiver. That means, if the message is lost in a communication, the meaning is also lost. It can be either verbal or non-verbal message. In the first one, that is verbal message, they are the messages that is transmitted orally. For example, a lecture in a classroom is an example for a verbal message. Non-verbal messages are the messages that is conveyed through body movements, actions, gestures, positions and fixtures, facial expressions, and many other emotions. So, a message is an essential part
of the communication cycle. And the next component is the channel. A channel is a medium of communication. A sender has to choose an appropriate medium of communication for the receiver to interpret the message clearly. For example, we often use a written medium of communication if the number of recipients is small. And we use oral medium of communication if we need to get or if we desire to get a spontaneous feedback from the receiver. Isn't it? Yes. And the next component of communication cycle is receiver. As I said earlier, a communication will not be possible without two parties. First one is sender and the second party is receiver. So receiver is important in a communication process as sender. For a receiver to perform three functions in the communication process. The first one is to receive the message. Second one is to decode the message. Receiver receive edu message adu receiver nu manasilavunna reethilekku receiver thanne brain la convert chey aa process ne aanu decoding ennu parayunnathu encoding cheynathu sender aanengil decoding cheynathu aarayirikkum oru receiver aayirikkum athra maathrame ullu vyathyasam ini moonamathe function ennu parayunnathu to give a response or a feedback. So there are three functions for a receiver. What are they? To receive the message, decoding, to respond through feedback. Sender nengana manasilavum receiverne njan kodukkunna message manasilavum ennu allengil receiverne sender kodukkunna adhe reethiyil messages ne kaanan pattumennum adine manasilakkan pattumennum engenaanu oru senderne manasilavuka. അതിനു വേണ്ടി സെൻഡറിന് ഒരു കാര്യം അറിഞ്ഞിരിക്കണം. സെൻഡർ ഷുഡ് നോ എ കോഡ് ഓഫ് ദ റിസീവർ. സെൻഡറിനും റിസീവറിനും ഒരു കോമൺ കോഡ് ഉണ്ടായിരിക്കണം കമ്മ്യൂണിക്കേഷനും. അത് പൊതുവെ ലാംഗ്വേജ് ആണ്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, ഞാനിപ്പോ ഒരു സിനിമ കാണാനിരിക്കുക, എനിക്ക് അറിയാത്ത ഭാഷയിലുള്ള സിനിമ കണ്ടാൽ എനിക്കത് മനസ്സിലാവും. ഇപ്പൊ എനിക്ക് ഹിന്ദി ഒട്ടും അറിയില്ല, സത്യമാണ്. അപ്പൊ ഒരു ഹിന്ദി സിനിമ കാണാൻ ഞാൻ പോയിരുന്നാൽ എട്ടും പൊട്ടും തീരെയാത്ത ആ ഒരു അവസ്ഥയായിരിക്കും എനിക്ക്. സോ കമ്മ്യൂണിക്കേഷൻ വിൽ നോട്ട് ബി എഫക്റ്റീവ് ഇൻ സച്ച് കേസ്. ആൻഡ് ദി നെക്സ്റ്റ് കോമ്പണന്റ് ഓഫ് കമ്മ്യൂണിക്കേഷൻ പ്രോസസ് ഇസ് ഫീഡ്ബാക്ക്. ഫീഡ്ബാക്ക് ഇസ് ഡിഫൈൻഡ് ആസ് എൻ ഇൻഫർമേഷൻ ഓർ മെസ്സേജ് ദാറ്റ് ഇസ് ഫെഡ് ബാക്ക് ടു ദ സോഴ്സ്. സെൻഡറിന് കിട്ടുന്ന അല്ലെങ്കിൽ സോഴ്സിന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ റെസ്പോൺസ് ഫ്രം ദി റിസീവർ ഇസ് കോൾഡ് ആസ് ഫീഡ്ബാക്ക്. അത് റിസീവറിന് കിട്ടുന്ന ഫീഡ്ബാക്ക് മാത്രമല്ല ഉള്ളത്, രണ്ട് തരത്തിലുള്ള ഫീഡ്ബാക്ക് ഉണ്ട്. ഒന്ന് സെൽഫ് ഫീഡ്ബാക്ക് ഉണ്ട്, പിന്നെ റിസീവേഴ്സ് ഫീഡ്ബാക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഈ പ്രശസ്തരായ വ്യക്തികളൊക്കെ അവരുടെ വളർച്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ പെർഫോമൻസ് അവരെപ്പോഴും സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അവരോരോ പ്രാവശ്യം പെർഫോം ചെയ്ത് കഴിയുമ്പോഴും, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളെ നമുക്കെടുക്കാം. നന്നായിട്ട് സംസാരിക്കുന്ന ഒരാൾ എപ്പോഴും എങ്ങനെയാണ് അത് ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമ്മളോട് സംസാരിക്കുന്ന ആൾ നമ്മളോട് സംസാരിച്ച് കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ പോയിരുന്ന അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവർ ഒന്ന് ആലോചിച്ച് നോക്കും, ഞാൻ എങ്ങനെയാണ് ആ സിറ്റുവേഷനിൽ ബിഹേവ് ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് സംസാരിച്ചത്, എന്റെ ഞാൻ കമ്മ്യൂണിക്ക് ഞാൻ ഉദ്ദേശിച്ച മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം തന്നെയാണോ അദ്ദേഹം ഉള്ളിൽ എടുത്തു കാണുക. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണുമ്പോൾ കുറച്ചുകൂടി നന്നായി സംസാരിക്കണം, ആ പിണക്കമൊക്കെ അങ്ങ് തീർക്കണം. അങ്ങനെയുള്ള ചിന്തകൾ ഓക്കെ, അങ്ങനെയൊക്കെ ഒരു ഇന്റർപ്രിറ്റേഷൻ കൊടുക്കുമ്പോൾ അത് നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതിപ്പോ ഏത് സ്കില്ലാണെങ്കിൽ, അപ്പോൾ അതിന് ഫീഡ്ബാക്ക് അല്ലെങ്കിൽ സെൽഫ് ഫീഡ്ബാക്ക് ഹെൽപ്ഫുൾ ആണ്. ഇനി സെക്കൻഡ് ടൈപ്പ് ഉണ്ട് റിസീവേഴ്സ് ഫീഡ്ബാക്ക്. അത് നമുക്ക് റിസീവറിൽ നിന്ന് കിട്ടുന്നതാണ്. അത് പോസിറ്റീവ് ആയിരിക്കാം, നെഗറ്റീവ് ആയിരിക്കാം. ഉദാഹരണം പറയുവാണെങ്കിൽ, ഒരു ക്ലാസ്സിലിരിക്കുന്ന ഒരു കുട്ടി ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി കൊടുക്കുന്ന റെസ്പോൺസ് പോസിറ്റീവ് ആണ്, അതായത്
കുട്ടി നന്നായിട്ട് അറ്റൻറ്റീവ് ആയിട്ടിരുന്നാൽ അത് ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് തന്നെയാണ് ടീച്ചറിന്, അല്ലേ? എന്നാൽ കുട്ടി ഉറങ്ങുകയാണെങ്കിലോ, അതൊരു നെഗറ്റീവ് ഫീഡ്ബാക്കാണ്. സോ ഫീഡ്ബാക്ക് ക്യാൻ ബി ബോത്ത് പോസിറ്റീവ് ആസ് വെൽ ആസ് നെഗറ്റീവ്. പക്ഷേ നെഗറ്റീവ് ഫീഡ്ബാക്ക് നല്ല രീതിയിൽ എടുത്ത്, മേ ബി ടീച്ചറിന്റെ ക്ലാസ് ചിലപ്പോൾ അത്ര ഇൻട്രസ്റ്റിംഗ് ആവാത്തത് കൊണ്ടും ആയിരിക്കാം കുട്ടി ഉറങ്ങുന്നത്, പറയാൻ പറ്റില്ല. അപ്പൊ ആ ഫീഡ്ബാക്കിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി നന്നായി ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഫീഡ്ബാക്ക്, ആ നെഗറ്റീവ് ഫീഡ്ബാക്ക് നമുക്ക് പോസിറ്റീവായി മാറ്റാനായിട്ട് സാധിക്കും. ഇനി ദ ഫീഡ്ബാക്ക് ദാറ്റ് ടേക്ക് പ്ലേസ് അറ്റ് ദ ടൈം ഓഫ് കമ്മ്യൂണിക്കേഷൻ ഈസ് കോൾഡ് ആസ് ഇമ്മീഡിയറ്റ് ഫീഡ്ബാക്ക്. കമ്മ്യൂണിക്കേഷന്റെ സമയത്ത് കിട്ടുന്ന ഫീഡ്ബാക്ക്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷന്റെ സമയത്ത് തന്നെ കിട്ടുന്ന ഫീഡ്ബാക്കിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഇമ്മീഡിയറ്റ് ഫീഡ്ബാക്ക് എന്ന് വിളിക്കും. ഫോർ എക്സാമ്പിൾ, എ പെർഫോമർ ഓൺ എ സ്റ്റേജ് ആൻഡ് ദ ഓഡിയൻസ് ഈസ് ക്ലാപ്പിംഗ്, ദാറ്റ് ഈസ് എൻ എക്സാമ്പിൾ ഫോർ എ ഇമ്മീഡിയറ്റ് ഫീഡ്ബാക്ക്. ദെൻ വാട്ട് ഡു യു മീൻ ബൈ ഡിലേഡ് ഫീഡ്ബാക്ക്? എ ഫീഡ്ബാക്ക് ദാറ്റ് ഈസ് ഗിവൺ ആഫ്റ്റർ ദി ടൈം ഓഫ് കമ്മ്യൂണിക്കേഷൻ. ഫോർ എക്സാമ്പിൾ, എ ലെറ്റർ ടു ദി എഡിറ്റർ ദാറ്റ് ഈസ് സെൻഡ് ടു ദ ന്യൂസ് പേപ്പേഴ്സ്. നമ്മൾ പലപ്പോഴും ന്യൂസ് പേപ്പറിൽ വാർത്ത കണ്ടിട്ടാണ് നമ്മൾ എഡിറ്ററിന് ലെറ്റർ അയക്കുക, അല്ലെ? അങ്ങനെയാണ്, അതൊരു ഡിലേഡ് ഫീഡ്ബാക്ക് ആണ്. സോ ഫീഡ്ബാക്ക് ദാറ്റ് ഈസ് ഗിവൺ അറ്റ് ദ ടൈം ഓഫ് കമ്മ്യൂണിക്കേഷൻ ഈസ് കോൾഡ് ആസ് ഇമ്മീഡിയറ്റ് ഫീഡ്ബാക്ക്, ആൻഡ് ദ ഫീഡ്ബാക്ക് ദാറ്റ് ഈസ് ഗിവൺ ആഫ്റ്റർ ദി ടൈം ഓഫ് കമ്മ്യൂണിക്കേഷൻ ഈസ് കോൾഡ് ആസ് ഡിലേഡ് ഫീഡ്ബാക്ക്. സോ ഇൻ ദ ഫീഡ്ബാക്ക് സെക്ഷൻ വി ഹാവ് സീൻ സെൽഫ് ഫീഡ്ബാക്ക്, receiver's feedback, immediate feedback and delayed feedback. And the next component of communication cycle is noise. Noise is any distraction or distortion during communication. Communication de idil nadakkuna allengil communication process nadakkumbol undavuna ede tarathulla noise adu maybe or disturbance aavam, physical aavam, social aavam, psychological aavam. ഏത് തരത്തിലുള്ള ഡിസ്റ്റർബൻസിനെ നമ്മൾ പറയുന്നത് നോയ്സ് എന്നാണ്. അപ്പോ അതിന്റെ നേച്ചറും റീസണും അതുണ്ടാവാനുള്ള കാരണവും ഒക്കെ അനുസരിച്ച് അതിനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഫസ്റ്റ് വൺ, സൈക്കോളജിക്കൽ നോയ്സ്. നോയ്സ് ദാറ്റ് ഒക്കേഴ്സ് ഡ്യൂ ടു സൈക്കോളജിക്കൽ പ്രോബ്ലംസ്. ഫോർ എക്സാമ്പിൾ, ഒരു പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് നല്ലൊരു മെന്റൽ സ്ട്രെസ് ഉണ്ട്, അല്ലെങ്കിൽ നെർവസ്നെസ് ഉണ്ട്. അപ്പോ കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവ് ആവുമോ? ഇല്ല. അയാൾ അനുഭവിക്കുന്ന ആ സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു സൈക്കോളജിക്കൽ നോയ്സ് ആണ്. ആൻഡ് ദ സെക്കൻഡ് ഈസ് സെമാന്റിക് നോയ്സ്. ഇപ്പൊ ഞാൻ നേരത്തെ സിനിമ കണ്ട കാര്യം പറയുന്ന പോലെ, ഹിന്ദി അറിയാത്ത ഞാൻ ഹിന്ദി സിനിമ കാണുമ്പോഴുള്ള അവസ്ഥ, അതൊരു സെമാന്റിക് നോയ്സ് ആണ്. സെമാന്റിക് എന്ന് പറഞ്ഞാൽ ഒരു ഫീൽഡ് ഓഫ് ലിംഗ്വിസ്റ്റിക്സ് ആണ്, അല്ല ഏരിയ ഓഫ് ലിംഗ്വിസ്റ്റിക്സ് നമുക്ക് പറയാം. സെമാന്റിക് ഈസ് കണക്റ്റഡ് ടു മീനിങ്. സോ if semantic noise occurs, the meaning is lost. And the third one is contextual noise. ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് ആയിട്ട് ഒരു കാര്യം പറയുവാണ്. നമ്മൾ കോണ്ടെക്സ്റ്റ് എന്ന് വേർഡ് കേട്ടിട്ടുണ്ട് അല്ലെ? CONTEXT, കോണ്ടെക്സ്റ്റ്. അതുമായിട്ട് ബന്ധപ്പെട്ട വേർഡ് ആണ് കണ്ടെക്സ്ച്വൽ എന്നുള്ളത്. പക്ഷെ അതിന്റെ പ്രൊനൗൺസിയേഷൻ ഡിഫറെന്റ് ആണ്. കോണ്ടെക്സ്റ്റും കണ്ടെക്സ്ച്വലും ആവും. കോണ്ടെക്സ്റ്റ് കണ്ടെക്സ്ച്വൽ ആവും. സോ അതൊന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ കണ്ടെക്സ്ച്വൽ നോയ്സ് എന്ന് പറഞ്ഞാൽ, ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സെറ്റിംഗ് ആണ്. ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് ഫിസിക്കൽ ആവാം, സോഷ്യോളജിക്കൽ ആവാം, കൾച്ചറൽ ആവാം. ഏത് സെറ്റിംഗിലാണോ, അല്ലെങ്കിൽ അത് ഏത് സമയത്താണോ നടക്കുന്നത്, ഏത് സ്ഥലത്താണോ നടക്കുന്നത്, അതിനെയെല്ലാമാണ് നമ്മൾ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത്. അപ്പോ ഒരു സെൻഡറ് ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ അത് അപ്രോപ്രിയേറ്റ് ആയ ഒരു കോണ്ടെക്സ്റ്റിലായിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, സമയമാം രഥത്തിൽ ഞാൻ. ഈ പാട്ട് ഒരു കല്യാണത്തിന് പാടാൻ പറ്റുമോ? ഇല്ല. അത് അപ്പൊ കമ്മ്യൂണിക്കേഷൻ ഡിഫക്റ്റീവ് ആവും. ഡിഫക്റ്റീവ് മാത്രമല്ല, നാണക്കേടുമാവും. സോ ഒരു കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവ് ആവണമെങ്കിൽ സെൻഡറ് അപ്രോപ്രിയേറ്റ് കോണ്ടെക്സ്റ്റിന് അനുസരിച്ച് വേണം മെസ്സേജ് റിസീവറിന് കൊടുക്കാനായിട്ട്. ഇനി അടുത്തത്, നാലാമത്തേത് നോയ്സ് ആണ്. നാലാമത്തെ നോയ്സ് ആണ് ചാനൽ നോയ്സ്. ചാനൽ നോയ്സ് ഈസ് എ നോയ്സ് ദാറ്റ് ഈസ് ഒക്കേർഡ് ഇൻ ചാനൽസ്. ഫോർ എക്സാമ്പിൾ, ദ ടെക്നിക്കൽ ഇഷ്യൂസ് വി ഫേസ് ഡ്യൂറിംഗ് ഓൺലൈൻ ക്ലാസ്സസ്.
So I hope everyone is clear with the noise. There are four types of noise based on the nature and reasons for noise. First one is psychological noise. Second one is semantic noise. And then contextual noise. And the fourth one is channel noise. Okay. And the next component of communication is context. As I said earlier, context is the setting in which communication takes place. It can be physical, sociological, cultural, and psychological too. So, ഒരു കോണ്ടെക്സ്റ്റിന് അനുസരിച്ച് വേണം നമ്മൾ സെൻഡർ മെസ്സേജ് റിസീവറിന് കൊടുക്കാനായിട്ട്. സാഹചര്യത്തിനനുസരിച്ചാണ് മെസ്സേജ് എന്താണെന്ന് സെൻഡർ തീരുമാനിക്കേണ്ടത്. അത് അഫക്റ്റ് ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സാണ് റൂൾസും റോൾസും. ഏതൊക്കെ? റൂൾസ് ആൻഡ് റോൾസ്. നമുക്കറിയാം പല സ്ഥലത്തും ചെല്ലുമ്പോൾ നമ്മുടെ ലാംഗ്വേജ് കുറച്ചുകൂടെ സിമ്പിൾ ആയിരിക്കണം. ചിലപ്പോൾ നമ്മളെ കേൾക്കുന്ന ഓഡിയൻസ് നമ്മൾ സംസാരിക്കുന്ന ലാംഗ്വേജിൽ ഇത്തിരി പ്രൊഫിഷ്യൻസി കുറവാണെങ്കിൽ നമ്മൾ അത്രയും സിമ്പിളായ ലാംഗ്വേജിൽ വേണം സംസാരിക്കാനായിട്ട്. അങ്ങനെ കോണ്ടെക്സ്റ്റിനനുസരിച്ച് നമ്മൾ മെസ്സേജിനെ ക്രമപ്പെടുത്തുമ്പോൾ ആ കമ്പോണൻ്റ് നമ്മളെ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന് ഹെൽപ്പ് ചെയ്യും. സോ കോണ്ടെക്സ്റ്റ് ഈസ് ഓൾസോ ഇമ്പോർട്ടൻറ്റ്. ദ ഫൈനൽ കോമ്പണൻ്റ് ഓഫ് എ കമ്മ്യൂണിക്കേഷൻ സൈക്കിൾ ഈസ് എഫക്റ്റ്. എഫക്റ്റ് എന്ന് വെച്ചാൽ എന്താണ്? ഒരു കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവ് ആണോ അല്ലയോ എന്ന് നിർണയിക്കുന്ന ഒരു ഘടകമാണ് എഫക്റ്റ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു മെസ്സേജ് കേട്ടു, അത് നമ്മുടെ ചിന്താശൈലിയിലോ നമ്മുടെ അഭിപ്രായങ്ങളിലോ നമ്മുടെ ഇമോഷൻസിനോ നമ്മുടെ ബിഹേവിയറിനോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ അതിനെ നമുക്ക് എഫക്റ്റ് എന്ന് വിളിക്കാം. അപ്പോൾ ഒരു നല്ല കമ്മ്യൂണിക്കേഷനിൽ എപ്പോഴും നല്ല മാറ്റങ്ങൾ നമുക്കുണ്ടാവാം. അത് മൂന്ന് തരത്തിലുള്ള എഫക്റ്റ് ആണ്. ഫസ്റ്റ് വൺ ഈസ് കോഗ്നിറ്റീവ് എഫക്റ്റ്. കോഗ്നിഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? സംതിങ് റിലേറ്റഡ് ടു തിങ്കിങ് അല്ലെങ്കിൽ ദ പ്രോസസ് ഓഫ് തിങ്കിങ് എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മുടെ ചിന്താശൈലിയിലോ ചിന്താരീതിയിലോ ഒരു മാറ്റം ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവ് ആണ്. The next one is affective effect. അതായത് നമ്മുടെ ഇമോഷൻസിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, വഴിയിലിരുന്ന് ഭിക്ഷ യാചിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം സംസാരിക്കുന്നത് കൂടുതലും നോൺ വെർബൽ ഫോം ഓഫ് കമ്മ്യൂണിക്കേഷനിലൂടെയാണ്, ആക്ഷൻസിലൂടെയാണ് സംസാരിക്കുന്നത്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ പോലും നമ്മുടെ ഉള്ളിൽ ഒരു കമ്പാഷൻ അല്ലെങ്കിൽ സ്നേഹം ഉണ്ടാക്കാറുണ്ട് പലപ്പോഴും അല്ലേ? അപ്പോൾ അത് ഒരു അഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ആണ് അല്ലെങ്കിൽ അഫക്റ്റീവ് എഫക്റ്റ് ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ ഇസ് ബിഹേവിയറൽ എഫക്റ്റ്. ബിഹേവിയറിൽ നമ്മുടെ ബിഹേവിയറിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, ഒരു കമ്മ്യൂണിക്കേഷൻ കൊണ്ട് നമ്മുടെ ബിഹേവിയറിൽ എന്തൊക്കെ ചേഞ്ച് ഉണ്ടാക്കുന്നു അത് ഒരു ബിഹേവിയറൽ എഫക്റ്റ് ആണ്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവരോട് അവരുടെ ഒരു ഐഡിയൽസിനോടൊക്കെ ചിലപ്പോൾ ആകൃഷ്ടരാവാം അല്ലേ? അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ചിലപ്പോൾ നമ്മൾ വർക്കൗട്ടാവും. ആ ഒരു കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ എല്ലാവരിലും ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ബിഹേവിയറൽ എഫക്റ്റ് പലപ്പോഴും പലരിലും കൊണ്ടുവരാനായിട്ട് സാധിക്കുമെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവ് ആയിരിക്കും. നമ്മൾ ഫീഡ്ബാക്കും എഫക്റ്റും ബേസ് ചെയ്താണ് ഒരു കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവ് ആണോ എന്ന് നിർണ്ണയിക്കുന്നത്. സോ ബോത്ത് ഫീഡ്ബാക്ക് ആൻഡ് എഫക്റ്റ് ഹാവ് ഈക്വൽ ഇമ്പോർട്ടൻസ്. ഹോപ്പ് എവ്രി വൺ ഇസ് ക്ലിയർ വിത്ത് ടുഡേയ്സ് ക്ലാസ്. സോ ലെറ്റ്സ് റിവൈസ് വാട്ട് വി ഹാവ് ഡിസ്കസ് ടുഡേ. ഫസ്റ്റ് ഓഫ് ഓൾ, വി ഹാവ് സീൻ ദ ഡെഫിനിഷൻ ഓഫ് കമ്മ്യൂണിക്കേഷൻ ബൈ അൻ അമേരിക്കൻ സ്കോളർ ജോസഫ് എ ഡിവിറ്റോ. അക്കോർഡിംഗ് ടു ഹിം, The communication is a process or an act by which one or more persons of sending and receiving, distorted by noise, within a context, with an effect, and with an opportunity for feedback. Hope it is clear. And the eight components of communication are sender, message, channel,
receiver, feedback, noise, context, and effect. A sender is also known as a source. The channel is a medium, and the message is the meaning you communicate between a sender and a receiver. The receiver is the one who receives the information. Towards the end of the session. In the feedback section, we have seen self-feedback, receiver's feedback, immediate feedback, and delayed feedback. And in the noise, can be classified into four types: psychological noise, contextual noise, semantic noise, and channel noise. And the next component is context. Context is the setting in which the communication takes place. And the last one is effects. We have seen the three different effects: cognitive effects, affective effects, and behavioral effects. Hope everyone is clear with their lesson. Thank you.